ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൽ ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്യേണ്ട, അതുപോലെ ആൽക്കഹോളോ ജ്യൂസോ അങ്ങനൊന്നും വേണ്ട. പക്ഷെ നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഞാനിപ്പോൾ സ്ഥിരമായിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കിയ പ്ലം കേക്കിൻ്റെ എല്ലാം ഫോട്ടോസ് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കാരമൽ സിറപ്പ് ഉണ്ടാക്കി മാറ്റി വെക്കണം. കാരമൽ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കുക. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ആ പഞ്ചസാര തനിയെ ചൂടായിട്ട് അതിങ്ങനെ മെൽറ്റായിട്ട് വരും കേട്ടോ. അതുവരെ നമ്മൾ സ്പൂൺ ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട. ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈവനായിട്ട്, അതായത് എല്ലാ സൈഡിലോട്ടും ആ ചൂടെത്തി പഞ്ചസാര നല്ലതുപോലെ നല്ലൊരു നിറമായിട്ട് വരും. നേരത്തെയൊക്കെ ഞാൻ ഗോൾഡൻ ബ്രൗണർ ആകുമ്പോൾ ഓഫ് ചെയ്യുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചും കൂടെ ഡാർക്കാക്കും. ഒരു പഞ്ചസാര കരിഞ്ഞൊരു സ്മെല്ല് വരുന്ന സമയം വരെ ഞാൻ ഇത് ആ കളറാക്കും. അപ്പം നമ്മുടെ കേക്കിന് നല്ലൊരു കളർ കിട്ടും. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇത് ഞാനിനി ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളമോ തണുത്ത വെള്ളമോ ഒഴിക്കാം. ഏത് വെള്ളമായാലും കുഴപ്പമില്ല, ഒന്ന് മാറി ഒന്ന് ഒഴിക്കണം കേട്ടോ. അതിനുശേഷം അതൊന്നും കൂടെ ഒന്ന് തീ ഓണാക്കിയിട്ട് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഓഫാക്കി മാറ്റി വെക്കാം. ഇനി ഇത് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ഇട്ട രണ്ട് കേക്കിൻ്റെ റെസിപ്പിയിലും ഈ കാരമൽ സിറപ്പ് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് റെഡിയാക്കി വെക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ എൻ്റെ കയ്യിൽ ഉള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർക്കാം. ഞാനിതിൽ കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി, അതുപോലെ ആൽമണ്ട്സ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ച് നട്ട്സ്, അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് വലിയ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിടണം കേട്ടോ. അതുപോലെ കറുത്ത ഉണക്കമുന്തിരിങ്ങ, അതുപോലെ ഇഞ്ചി കാരമലൈസ് ചെയ്തത്, പിന്നെ കുറച്ച് ഗോൾഡൻ റേസിൻസ്, ക്രാൻബെറീസ്, ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഡേറ്റ്സ്, പ്രൂൺസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. പക്ഷേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇതൊന്ന് ചെറിയതായിട്ട് കട്ട് ചെയ്യണം വലിയ ഫ്രൂട്ട്സ് ആണെങ്കിൽ. ഇനി ഇതിലേക്ക് നമ്മളൊരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ മൈദ ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതായത് ഡസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ ഈ ഫ്രൂട്ട്സ് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴേ എല്ലാം കൂടെ അതിനടിയിൽ പോയി കിടക്കാതെ എല്ലാം ഈവനായിട്ട്, കേക്കിലെല്ലാം ഈവനായിട്ട് തന്നെ കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ കേക്കിലേക്ക് ചേർക്കാനായിട്ട് എടുക്കുമ്പോൾ ആ മൈദ ഒരുപാട് പൊടിയായിട്ട് കിടക്കാതെ അങ്ങ് തട്ടിക്കളഞ്ഞിട്ട് വേണം കേക്കിലേക്ക് ചേർക്കാൻ കേട്ടോ. ഇനി ഒരു ബൗൾ എടുത്തു. ബൗളിലേക്ക് 125 ഗ്രാം അൺസാൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ ചേർക്കുക. എന്നിട്ട് ഒരു ബീറ്റർ വെച്ച് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്യുക. നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാരയുടെ ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിൽ തന്നെ ഇട്ട് വേണം ബീറ്റ് ചെയ്യാൻ. നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഈ മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു മുട്ട ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. അതിനുശേഷം അടുത്ത മുട്ടയും കൂടെ ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് എടുക്കുക. അപ്പം മുട്ടയും ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് 1 teaspoon വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 teaspoon ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/2 teaspoon നാരങ്ങയുടെ തൊലിയും ചേർക്കാം. ഇനി 1.5 teaspoon മുതൽ 2 teaspoon വരെ കേക്കിൻ്റെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കറക്റ്റായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ചുക്ക്, ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക ഇവയൊക്കെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ബീറ്റ് ചെയ്തു. അതിനുശേഷം ഒരു സ്പാറ്റില വെച്ച് സൈഡിൽ നിന്നൊക്കെ ഒന്ന് നടുക്കോട്ടാക്കി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലോർ മിക്സ് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിൽ 1 cup, അതായത് അളവ് കപ്പിന് 1 cup മൈദ എടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ 1/2 teaspoon ബേക്കിംഗ് പൗഡർ, ഞാനിതിൽ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, 1/2 teaspoon ബേക്കിംഗ് പൗഡർ, 1 pinch സാൾട്ട് എന്നിവ ചേർത്തിട്ട് 2 പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റി വെച്ചതാണ്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ നിങ്ങളിത് 2 portion ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യം കുറച്ച് ചേർത്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മിക്സ് ചെയ്യരുത്, ഒരുപാട് അങ്ങ് ഓവറായിട്ട് മിക്സ് ചെയ്യാതെ ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് മൈദ ചേർത്ത് എല്ലാം മിക്സ് ചെയ്തെടുക്കുക. ബീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബീറ്റർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഞാൻ അങ്ങനെയും ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴും കേക്കിന് യാതൊരു കുഴപ്പവും വരുത്തില്ല കേട്ടോ. അപ്പോൾ ഫ്ലോറെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാരമൽ സിറപ്പ് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഒരു തണുത്ത ഒരു ഹണിയുടെ ടെക്സ്ചറായിട്ടുണ്ട്. ഇനി കാരമൽ സിറപ്പ് കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചു. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, ഈ സമയത്ത് ആ ഡ്രൈ ഫ്രൂട്ട്സിൽ എക്സ്ട്രാ മൈദ വല്ലതും ഉണ്ടെങ്കിൽ തട്ടി കൊടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഡ്രൈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. ഇനി കേക്ക് ബാറ്റർ ഒരു കേക്ക് പാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. ഒരു കേക്ക് പാൻ എടുത്തിട്ട് ബട്ടർ വെച്ചൊന്ന് ഗ്രീസ് ചെയ്യുക. എന്നിട്ട് പാഷ്മെൻ്റ് പേപ്പർ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ റൗണ്ടിലും അതുപോലെ സൈഡിലും എല്ലാം വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കേക്കിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു സ്പാറ്റില വെച്ചൊന്ന് ലെവലാക്കുക. ലെവലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് നട്ട്സോ അതുപോലെ തന്നെ കറുത്ത മുന്തിരിങ്ങയോ ക്രാൻബെറിയൊക്കെ വെച്ച് അലങ്കരിക്കാവുന്നതാണ്, അതായത് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ടേബിൾ ടോപ്പിലൊന്ന് തട്ടി ഒന്ന് എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിലൊന്ന് കളയാവുന്നതാണ്. ഇപ്പം നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഓവൻ ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കണം. എന്നിട്ട് ഈ കേക്ക് ബാറ്റർ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ 180 ഡിഗ്രി തന്നെ വെച്ച് 45 മിനിറ്റ് ബേക്ക് ചെയ്യാം, അല്ലെങ്കിൽ 170 ഡിഗ്രിയിൽ 1 അവർ ബേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഓവൻ്റെ അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരമായി ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ട് എന്നിട്ടൊന്ന് മുറിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചാട്ടോ. ഇപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല മണമുള്ളൊരു കേക്കാണ് ഇപ്പം തന്നെ, പക്ഷേ 2 ദിവസം കഴിയുമ്പോഴാണ് ഇതിനെ സൂപ്പർ മണം അതുപോലെ ടേസ്റ്റും കൂടുന്നത്. ഇനി ഇത് ഒന്ന് മുറിച്ച് കാണിക്കാം. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കറക്റ്റായിട്ട് എല്ലായിടത്തും ഒരുപോലെ കിട്ടിയേക്കുന്ന ഒരു കേക്കാണ്. നല്ല നിറമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. ഉണ്ടാക്കിയിട്ട് അന്നേരം തന്നെ ഇത് കട്ട് ചെയ്ത് ഉപയോഗിക്കരുത്, പിറ്റേ ദിവസമേ എടുക്കാവൂ. 2 ദിവസം ഇരിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പം നിങ്ങൾ ഈ കേക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു റെസിപ്പിയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും താങ്ക് യു.